ന്യൂസ് എയ്റ്റീൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വിഷുദിന ആശംസകൾ. ഇന്ന് നമ്മളോടൊപ്പം മലയാളത്തിൻ്റെ സ്വന്തം മധുസാറാണ് അതിഥിയായിട്ടുള്ളത്. സ്വാഗതം മധുസാർ ന്യൂസ് എയ്റ്റീനിലേക്ക്. അതോടൊപ്പം ആദ്യം തന്നെ എല്ലാവിധ വിഷു ആശംസകളും. താങ്ക്സ്. അപ്പോൾ വിഷു ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ്? വിഷു ആഘോഷമായിട്ട് ഞങ്ങളങ്ങനെ ആഘോഷം നടത്താറില്ല. പഴക്കൊപ്പാലൊക്കെ ചെറുപ്പത്തിലായിരുന്നു, പണ്ട് കൊച്ചായിരുന്ന കാലത്ത്. വിഷു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഓണത്തിനേക്കാളും ഓണത്തിന് നല്ല സാപ്പാട് കിട്ടുന്നല്ലേ ഉള്ളൂ, വിഷുവിന് കാശ് കിട്ടും. കാശ് കൊടുക്കാറുണ്ടോ? അല്ലെ ഒക്കെ വാങ്ങി വെക്കാറേ ഉള്ളൂ. ഈ നാലാം ക്ലാസ്സിലും അല്ലെങ്കിൽ എട്ടാം അഞ്ചാം ക്ലാസ്സിലും എല്ലാം പഠിക്കുന്ന കാലത്ത്. അപ്പം കൊടുക്കാനൊന്നും അങ്ങോട്ടൊന്നും ഇല്ലല്ലോ, ഇങ്ങോട്ട് വരവര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ, അമ്മ, അമ്മമ്മ, അമ്മാവന്മാർ, അവരെ ഇവരെല്ലാം ചില്ലറ തരും. അപ്പോൾ അത് കിട്ടുന്ന ആ ഒരു ദിവസമാണ് സത്യം പറഞ്ഞാൽ ഓണത്തിനേക്കാളും ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. അപ്പോൾ എങ്ങനെയായിരുന്നു അന്നത്തെ വിഷു ആഘോഷങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? വിഷുവിന് ഇതേ ഉള്ളൂ, രാവിലെ എണീറ്റ് എല്ലാവരും കുളിച്ച് പൂജാമുറിയിൽ വിളക്കൊക്കെ വെച്ചിട്ട് ഭഗവാനെ ഞങ്ങളെ മാത്രം രക്ഷിക്കണേ ഞാൻ പ്രാർത്ഥിച്ച്, മനസ്സിലല്ലേ. പിന്നെ ഞങ്ങളൊക്കെ കുട്ടികളെല്ലാം ഭഗവാനെ ഇന്ന് വിഷുക്കൈനീട്ടം ധാരാളം കിട്ടണേ കാശേ എന്ന് പ്രാർത്ഥിച്ചു. ഈ 80s-ലും 70s-ലും ഒക്കെ ഇങ്ങനെ തിരക്കുള്ള ഒരു നടനായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിൽ നിന്ന് സെറ്റിലേക്കൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാറുണ്ടോ? അപ്പോൾ ആ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾ സെറ്റിലൊക്കെ വിഷു ഒക്കെ ആഘോഷിക്കാറുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ നടത്താറുണ്ടോ? സെറ്റിന് ഓണവും വിഷുവും അങ്ങനെ ഒന്നുമില്ല, സിനിമ മാത്രം. അതെ, അവധി ദിവസം ഞായറില്ല, തിങ്കളില്ല, മനസ്സിലായി, ഹോളിഡേയ്സ് ഒന്നുമില്ല, ഷൂട്ടിംഗ് ഡേയ്സ് ഓൾ. അപ്പൊ അവിടെ ഇതൊന്നും വലുതായിട്ട് ബാധിക്കാറില്ല. വിഷു ഒക്കെ ആവുമ്പം മക്കളും കൊച്ചുമക്കളും ഒക്കെ വരാറുണ്ടോ? പ്രത്യേകിച്ചും ഉമ്മയെ സംബന്ധിച്ച് ഉമ്മയല്ല മലയാളികൾക്ക് മൊത്തം അറിയാം. കാരണം ഉമ സ്റ്റുഡിയോ ഈ ബിസിനസിന് പോലും സ്വന്തം മകളുടെ പേര് നൽകിയതൊക്കെ ഒരു വാത്സല്യത്തിന്റെ പുറത്തായിരിക്കും അല്ലേ? പിന്നെ പ്രത്യേകിച്ച് മധുസാറുള്ള ഒരു ആഘോഷം അവരെ സംബന്ധിച്ച് ഭയങ്കര ഹരവും ആവേശവും ഒക്കെ ആയിരിക്കും അല്ലേ? അവരെല്ലാം എന്നും വരുന്നവരല്ലേ, എന്നും വരുന്നവരായോണ്ട് പ്രത്യേകിച്ച് അന്ന് വരേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ദിവസം ശീലാമ്മ വന്നു എന്നുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പരീക്കുട്ടിയും അല്ലെങ്കിൽ കൊച്ചുമുതലാളിയും ശീലാമ്മയും തമ്മിലുള്ള ഒരു വീണ്ടും ഒരു കൂടിച്ചേരൽ തന്നെയായിരുന്നു അന്ന്. പഴയ സിനിമാ കഥകളൊക്കെ പറഞ്ഞ് രസമായിട്ട് പോയോ ആ ദിവസം? ഇല്ല, പഴയ സിനിമാ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സിനിമാ കാര്യമൊക്കെ പറഞ്ഞുള്ളൂ. അപ്പൊ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന പഴയ കാലത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ തോന്നിയാണ്. ഇപ്പോൾ ഉള്ള സിനിമയിൽ എങ്ങനെയൊക്കെയാണ്, പുതിയ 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 സിനിമ ഏതൊക്കെ കണ്ടു, ഏതൊക്കെ കൊള്ളാം, ഏതൊക്കെ കാണണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുള്ളത്. പഴയ എന്താ പറയാനിരിക്കണേ, പഴയതൊക്കെ ഞങ്ങൾ ചെയ്തു. പഴയത് എന്തൊക്കെ പറയാനുണ്ട്, എന്തൊക്കെ ഓർമ്മകളുണ്ട്? പറഞ്ഞു തീർന്നില്ലേ? എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നും പറയാനില്ലേ പരസ്പരം? പഴയ അതിനെ കുറിച്ച് വലുതായിട്ടൊന്നും പറയാനില്ല. പിന്നെ അവസാനം പണ്ടെല്ലാം വളരെ ഗംഭീരമായിരുന്നു, ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലാന്ന് എല്ലാരും പറയും പോലെ ഞങ്ങളും അങ്ങ് പറയും. അപ്പൊ എന്തായാലും ശീലാമ്മ വന്നു, പഴയ കുറെ വിശേഷങ്ങളും പ്രത്യേകിച്ചും പുതിയ വിശേഷങ്ങളൊക്കെയാണ്. പഴയത് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അതിനു മുൻപ് ലാലേട്ടനും വന്നിരുന്നെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ലാലേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടോ? എങ്ങനെയാണ്? വരാറുണ്ട്. സുരേഷ് ഗോപി വന്നിരുന്നു രണ്ടാഴ്ചക്ക് മുമ്പ്, ലാല് വന്നിരുന്നു, മമ്മൂട്ടി വന്നിരുന്നു, പൃഥ്വിരാജ് വന്നിരുന്നു, അങ്ങനെ എല്ലാരെയും വേണ്ടത്ത് വരാൻ നേരത്തെ തന്നെ ഇവിടെ വന്ന് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഇങ്ങനത്തെ ആഘോഷ ദിവസങ്ങളിലൊക്കെ ഇവരാരെങ്കിലും വരാറുണ്ടോ? മലയാള സിനിമയിലെ കാണുന്നവരെ ഒന്ന് കണ്ടിട്ടോ, ആഗ്രഹം വാങ്ങിയിട്ട് പോവാ? ഞങ്ങൾ കാണുന്ന സൗകര്യമുള്ളപ്പോൾ കാണുന്നുള്ളതല്ലാതെ ആഘോഷം നോക്കിയല്ല കാണുന്നത്. ഈ ചാനലുകാരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് പ്രത്യേകിച്ച് ഇങ്ങനെ ആഘോഷ ദിവസങ്ങളിലൊക്കെ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും, ഒന്ന് ഒന്നെങ്കിലും മധുസാറിനെ കാണണം, മധുസാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഒന്നെങ്കിലും ഓഫീസിൽ ഫ്ലോറിൽ വന്നിട്ട് അല്ലെങ്കിൽ സാറിൻ്റെ വീട്ടിൽ വന്നൊരു ഇൻ്റർവ്യൂ എടുക്കണം, അല്ലെങ്കിൽ സാറോട് കുറച്ച് നേരം സംസാരിക്കണം എന്നൊക്കെ. പക്ഷെ എല്ലാവരും ഇത് പറയുമ്പോൾ പറയും, അയ്യോ വേണ്ട, പുള്ളി ഇത്തിരി ടെററാണ്, അല്ലെങ്കിൽ ഇച്ചിരി കലിപ്പനാണ്, അങ്ങോട്ട് പോവേണ്ട എന്നൊക്കെ പൊതുവേ എല്ലാവരും പ്രത്യേകിച്ച് ഞങ്ങളുടെ കൂടെ തന്നെ വന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറിനെ ഒന്ന് പേടിക്കണം. എന്തിനാ അങ്ങനെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വെച്ച് എല്ലാവർക്കും വേണ്ടി വാതിലൊക്കെ തുറന്നിട്ട് കൊടുത്തൂടെ? പ്രത്യേകിച്ചും മധു സാറ് ഞങ്ങളുടെ സ്വന്തമല്ലേ, ഞങ്ങളുടെ മലയാളികളുടെ സ്വന്തമല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ഒരു ദേശക്കാരൻ ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടാക്കി? എന്തുപോലെ സിനിമയിലുള്ള ക്യാരക്ടേഴ്സിനൊക്കെ അങ്ങനെ തോന്നിക്കാണ്? അപ്പൊ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ മറ്റുള്ളവർ എന്തിനാ എല്ലാവരും ഭയങ്കരമായിട്ട് പേടിക്കുന്നല്ലോ, എന്താ അതിന്റെ കാര്യം? എല്ലാരെയും കാണുമ്പോ ഗെറ്റ് ഔട്ട് അടിക്കാറുണ്ടോ? ആരെങ്കിലും ഒക്കെ ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ടോ ഇതിന് മുന്നേ? ഇല്ല, ആരെയും ഗെറ്റ് ഔട്ട് അടിച്ചിട്ടില്ല. ആരെയും ഗെറ്റ് ഔട്ട് ജീവിതത്തിൽ ആരെയും ഗെറ്റ് ഔട്ട് അടിച്ചിട്ടില്ല. ഇല്ല. പക്ഷെ എന്തുകൊണ്ടായിരിക്കും പിന്നെ ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്? എന്താ എനിക്കറിയില്ല. ചിലരങ്ങനെ, ചിലരെ നമ്മളറിയാതെ തന്നെ, നമ്മൾ കണ്ടിട്ടില്ല, അല്ല നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, അല്ലെ ഒരുപക്ഷെ നേരിട്ട് അടുത്ത് കണ്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത ആളെ കുറിച്ചും അവരുടെ സ്വഭാവത്തിനെ കുറിച്ചും ഒക്കെ നമ്മൾ പറയുകയും അവർ ഒന്ന് ഫിക്സ് ചെയ്യുകയും ചെയ്യില്ല, ആൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അത് ലുക്കിനെ കുറിച്ചോ ലുക്ക് കാരണമോ എൻ്റെ സംസാരം കൊണ്ടോ സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് കൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടോ ഒക്കെ പറയണമായിരുന്നു. ഈ ശരീരവും തലയെടുപ്പും ഒക്കെ കണ്ടിട്ടായിരിക്കും ഒരു പക്ഷേ ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ?
കാരണം ആകെ മൊത്തം ഒരു ആനച്ചന്തമാണല്ലോ. മധു സാർ ഇങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒന്ന് നോക്കാൻ തോന്നും, എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടും. കാരണം ഒരു ഗെറ്റപ്പ് അല്ലേ അല്ലേ, അത് അതിലായിരിക്കും ഒരു പക്ഷേ ആളുകൾ അങ്ങനെയൊക്കെ. അങ്ങനെ തോന്നിയിട്ടില്ല, ആരും എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. കാരണം എന്നോട് തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒക്കെ സൂക്ഷിക്കണം, വല്ലതും ചളി അടിച്ചു കഴിഞ്ഞാൽ പുള്ളി ഗെറ്റ് ഔട്ട് അടിക്കുന്നൊക്കെ. അതിൻ്റെ പുറത്താണ് ഞാൻ ഇത് പോയിച്ചത്. ഗെറ്റ് ഔട്ട് ഒന്നും അടിക്കില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിയല്ല എന്ന് തോന്നി അല്ല എന്ന്. പക്ഷെ ആ പ്രസ്താവന ഞാൻ പിൻവലിക്കണം, കാരണം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ എന്നോട് ഫുൾ ടൈം ചിരിച്ചുകൊണ്ട് ഭയങ്കര രസമായിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നത് എപ്പോഴും. അതും എനിക്ക് ഞാൻ മനഃപൂർവ്വം ചെയ്യണമല്ല, ഇല്ല സംസാരിക്കുമ്പോൾ ചിരിക്കേണ്ട സംഗതിയാണെങ്കിൽ ചിരി വരും, ഇത്രയേ ഉള്ളൂ. അല്ല മനഃപൂർവ്വം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കാറല്ലേ. പക്ഷെ ആ മുഖത്ത് എപ്പോഴും ഒരു ചിരി വെക്കാറുണ്ട്. ചിരി വയ്ക്കുന്നതല്ല, സാധനം വന്നു പോകുന്നതാണ്. അപ്പം ഈ കൊറോണയ്ക്കൊക്കെ ശേഷം ഇപ്പം ഫുൾ ടൈം വീട്ടിലാണ്, റെസ്റ്റാണ്, റെസ്റ്റൊന്നുമല്ല വീട്ടിലാണ്. വീട്ടിലാണ്, ഒരു ഗൃഹനാഥനായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഗൃഹനാഥൻ ആരും ഇവിടെ ഭരിക്കാൻ ആരുമില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അപ്പൊ എന്താ ചെയ്യുന്നത് ഇപ്പൊ റെസ്റ്റിന് ശേഷം? എന്തൊക്കെയാ ഇപ്പൊ ആക്ടിവിറ്റീസ്? എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ്? പഴയ പടങ്ങളൊക്കെ കാണും, ഈ പത്രമൊക്കെ വായിക്കും, കുറെ ബുക്കുകളൊക്കെ വായിക്കും. പിന്നെ ഇതുപോലെ എപ്പോഴും ആളുണ്ടാവും, ആളുണ്ടാകും. അപ്പൊ അത് തന്നെ പടം കാണുമെന്ന് പറയില്ലേ, എനിക്ക് പടം കാണാൻ രാത്രി 10:30 അപ്പോഴേ ഫ്രീ ആവുള്ളൂ. അതുവരെ ആരെങ്കിലും വരികയും പോവുകയും ഫോൺ വരികയും ഒക്കെ ചെയ്തു. പുതിയ സിനിമകളൊക്കെ കാണാറുണ്ടോ? ഒക്കെ അല്ല, കുറെ സിനിമകൾ ഈ ഒറ്റ വരുമല്ലോ, ജീവി കാണാനൊക്കെ പടങ്ങൾ പലതും കാണാറുണ്ട്. ചിലതൊക്കെ മുഴുവനും കാണാൻ സാധിക്കില്ല, അത് എന്തോ നമ്മുടെ തകരാറോ പടത്തിൻ്റെ തകരാറൊന്നും അറിയില്ല. ഇത് എൻജോയ് ചെയ്യാൻ സാധിക്കാത്ത പടങ്ങളുണ്ട്. സാധിക്കാത്ത പടങ്ങൾ, അതെന്താ അതിന് കാരണം? ചില സിനിമകൾ ഇഷ്ടപ്പെടുന്നില്ല തോന്നാൻ കാരണം എന്താ? ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ. അതിൽ വേറെ കാരണമൊന്നുമില്ല, സിനിമയുടെ കുറ്റമാവണമെന്നില്ല എൻ്റെ തകരാറായിരിക്കാം. ഈ പഴയ സിനിമയാണോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ സിനിമയാണോ കൂടുതൽ ഇഷ്ടം കാണാൻ? അല്ലല്ല, പഴയ സിനിമ ഞാൻ ചെയ്യാൻ കാരണം, ഇങ്ങനെ പഴയ സിനിമകൾ ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമ അന്ന് ഞാൻ അഭിനയിക്കുന്ന കാലത്ത് അധികവും മദ്രാസിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. നാട്ടിലാണെങ്കിൽ തന്നെയും പടങ്ങൾ റിലീസാകുമ്പോൾ ചിലപ്പോൾ പല ലൊക്കേഷനിലും ആയിപ്പോകും, തിയേറ്ററിൽ പോയി പടം കാണാനൊക്കെ ഇല്ല. അപ്പോൾ ഞാൻ തന്നെ അഭിനയിച്ചതിൽ ഒരു 30% പടങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ കണ്ടിട്ടുള്ളത് ഈ ഡബ്ബിങ് സമയത്ത് എൻ്റെ സീൻസ്, ആ സീൻസൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ പല പടങ്ങളിലേക്കും പൂർണ്ണമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. വീട്ടിൽ ഇരിക്കുന്ന ഒരു സമയം വന്നപ്പോൾ ഒരു 30 കൂടെ ഇപ്പം കണ്ട് കാണണം, ഇനി 30% എൻ്റെ സിനിമ തന്നെ കാണാൻ ബാക്കിയുണ്ട്. അപ്പം അന്നത്തെ ആ സിനിമകളൊക്കെ ഇപ്പം കാണുമ്പോൾ, അതായത് വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടു, ഇപ്പം കാണുമ്പോൾ എന്താ തോന്നുന്നത്? കാരണം അന്ന് സാറിൻ്റെ കൂടെ അഭിനയിച്ച ഒരുപാട് പേര് ഇന്നില്ല, അപ്പം അവരെയൊക്കെ വീണ്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഒരുപാട് ഓർമ്മകളൊക്കെ വരും, സ്വാഭാവികമായിട്ടും അന്ന് അഭിനയിച്ച സീനുകൾ, കൂടെ ഉണ്ടായിരുന്ന ആളുകളോട് സംസാരിച്ചത്, അതൊക്കെ ചിലപ്പോൾ ഓർത്തെടുക്കാൻ പറ്റും ഇപ്പം ഇരുന്ന്, അതും സ്വസ്ഥമായിട്ടിരുന്ന് ഈ സിനിമകളൊക്കെ കാണുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ കാര്യങ്ങൾ ഓർത്ത് പിന്നെ സിനിമ കാണും. അപ്പം അതൊന്നും ഓർക്കാറില്ല, സിനിമ കാണാൻ. സിനിമ കണ്ടു കഴിഞ്ഞ് ഓർത്തു ഒന്ന് വരും. സിനിമ കാണുമ്പോൾ വേറെ വല്ലതും ഓർത്താൽ സിനിമ പോയില്ലേ. അപ്പോൾ ആകപ്പാടെ ഉള്ളത് അവർ മരിച്ചുപോയ ആളുകളെ പലരെയും കാണാറുണ്ട് സ്ക്രീനിൽ. അപ്പോൾ അവരുടെ മരണം നമ്മൾ മറക്കും, ദ ആർ സ്റ്റിൽ അലൈവ് എന്നുള്ള ഒരു ഒരു ഫീലിംഗ് മനസ്സിൽ, അതൊരു സുഖമാണ്. അപ്പോൾ ആ ലൈനിലൂടെ ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആ സിനിമയിലെ കഥയൊക്കെ പോകും, അഭിനയവും പോവും, ഡയലോഗും പോവും. പണ്ട് പടം കാണുമ്പോൾ ഈ മരിച്ചുപോയ ആളുകളെ കാണുമ്പോൾ ഈ ഓർമ്മകൾ വരുമായിരുന്നു, വലിയ സങ്കടം വരുമായിരുന്നു, മരിച്ചു പോയല്ലോ എന്ന് തോന്നുമായിരുന്നു. പടം കാണാൻ പലപ്പോഴും ഇഷ്ടമില്ലാതെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നേരെ തിരിച്ചാണ്. ഇപ്പോൾ ആ പടങ്ങളൊക്കെ കാണുമ്പോൾ അവർ ജീവനോടെ കാണുന്ന പോലെയാണെന്ന് ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ തോന്നണത്, ദ ആർ സ്റ്റിൽ അലൈവ് എന്നുള്ളൊരു ഫീലിംഗാണ്. അപ്പോൾ സുഖമായിട്ടിങ്ങനെ അവരുമായിട്ടൊത്ത് ഒരുമിച്ചിരിക്കുകയാണ് എന്നുള്ളൊരു ഫീലിംഗാണ്. ഈ ഞാൻ മറ്റൊരു കാര്യം കൂടെ കേട്ടിട്ടുണ്ട്, എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. ഇപ്പോൾ മധു സാറ് സിനിമയെക്കാളും കൂടുതൽ കാണുന്നത് സീരിയലാണ് എന്നൊരു കരക്കമ്പയുണ്ട്, സത്യമാണോ? ഇല്ല, സീരിയലില്ല. അതെങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ, ഈ കുറേ പടങ്ങളിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോഴും അതെ, ഈ എൽഡേർലി ക്യാരക്ടേഴ്സിന് വളരെ ഇമ്പോർട്ടൻസ് ഇല്ലാതെ പോയി. സൊസൈറ്റിയിൽ വന്ന ചേഞ്ചിൻ്റെ ഒരു ഭാഗമായിരിക്കാം. ഈ അപ്പ അച്ഛൻ അപ്പൂപ്പൻ മാമാവൻ എന്നൊക്കെ പറഞ്ഞുള്ള ക്യാരക്ടേഴ്സിന് പഴയ സിനിമകളിൽ ഈ പ്രധാന കഥാപാത്രങ്ങൾ പോലെ ചെറുപ്പക്കാരെ പോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. അത് കുറേ കഴിഞ്ഞ് സിനിമയിൽ വന്നപ്പോൾ ഈ ഈ തന്തയുടെ തന്തയ്ക്കും അമ്മാവനും അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഒന്നും പ്രാധാന്യം ഇല്ലാതെ വന്നു. അപ്പോൾ ഇവരെല്ലാം ഒരുമാതിരി സൈഡ് ക്യാരക്ടേഴ്സായിട്ട് മാറുന്ന കാലം വന്നപ്പോൾ ഈ പലരും വന്നിട്ട് കഥയും കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് സീരിയലിൻ്റെ കാര്യം പറയുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് കാണും ഈ പർട്ടിക്കുലർ ക്യാരക്ടറിന്.
അങ്ങനെ ഞാൻ അഭിനയിക്കുന്ന ക്യാരക്ടറിന് ഇമ്പോർട്ടൻസ് ഉണ്ടെന്നും അഭിനയിക്കാൻ സ്കോപ്പുണ്ടെന്നുള്ളത് ടി വിയിലാണെന്ന് ഇത് സീരിയൽസിലാണെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ സീരിയൽസിലോട്ട് അഭിനയിക്കാൻ പോയത് കുറേയൊക്കെ. പൊതുവേ കുറച്ചും കുറച്ച് പ്രായമായ നടന്മാരും നടിമാരും ഒക്കെ പറയുന്ന ഒരു കാര്യം തന്നെയാണ്, ഞങ്ങളെ ഇപ്പം ആരും തിരിഞ്ഞു നോക്കുന്നില്ല, അല്ലെങ്കിൽ പുതിയ സിനിമകൾക്ക് ഞങ്ങളെ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു പരാതി സാറിനുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ പറഞ്ഞ സിനിമയിലല്ല, എല്ലാത്തിലും അതെ. ഇപ്പോൾ ജീവിതത്തിലും അതെ. ഈ ഓൾഡ് എൽഡർലി പീപ്പിളിൻ്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു വന്നു സിനിമയിലും വന്നു. അത് പണ്ട് അച്ഛൻ, ഞാൻ ഇത്രയോ അച്ഛൻ്റെ ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു വളരെ. ഒരുപക്ഷെ ഹീറോയെക്കാളും ഇമ്പോർട്ടൻസ് ഈ അച്ഛനായിരിക്കും. അത് പോയിട്ട് അച്ഛൻ എന്നുള്ള ആളിന് അഭിനയിക്കാനൊന്നും ഇല്ലാതെ പോയി. അതാണ് ഞാൻ ഇമ്പോർട്ടൻസ് ഇല്ലാതെ. അല്ലാതെ സീൻ നമ്പർ ഓഫ് ക്യാരേജ് സീൻസ് കുറഞ്ഞു പോയെന്നല്ല, അഭിനയിക്കാനൊന്നുമില്ല. വെറുതെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന് നിൽക്കും പോലെ വന്ന് നിന്നിട്ട് പോകാനുള്ള ഇത് വന്നു. പക്ഷേ സീരിയൽസിൽ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു, അന്ന് ഉണ്ടായിരുന്നു. ഇത് എൽഡർലി പീപ്പിൾ. ഇപ്പോൾ ഇത് ഇത് സീരിയൽസിലും കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. സീരിയലിൽ ഞാൻ അഭിനയിച്ചിട്ട് ഇപ്പോൾ 4 വർഷമായി. സാർ ഇപ്പം പുറത്തേക്കൊന്നും പോകാറില്ലേ? ഫുള്ള് വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങി ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം അത് ചോദിക്കാനൊരു കാരണമുണ്ട്. അവാർഡുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് സാറിനെ തേടി വരുന്നുണ്ട്. പക്ഷേ എല്ലാവരും പറയാറുണ്ട് അതൊന്നും വാങ്ങാൻ സാറ് വരാറില്ല, സാറിനെ ക്ഷണിച്ചാൽ സാറ് വരില്ല, എനിക്ക് താല്പര്യം ഇല്ല എന്നാണ് പൊതുവെ പറയുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതൊക്കെ എത്രത്തോളം സത്യമാണ്? അതോടൊപ്പം തന്നെ എൻ്റെ കാഴ്ചയിൽ സാറിനിപ്പോൾ ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ല, നല്ല ചെറു ചുരുക്കോടെ ആ തലയെടുപ്പോടെ തന്നെ എൻ്റെ മുന്നിലിരിക്കുന്നത്. പിന്നെ എന്തായി പുറത്തേക്കൊന്നും പോകാത്തത്? ധാരാളം പുറത്ത് പോയി, വീട്ടിലാണ് വളരെ കുറച്ചുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എല്ലാത്തിനും വീട്ടിലോട്ട് വരുത്തുക. ഇനി മുമ്പ് ഞാൻ ഒരു 50 കൊല്ലം പുറത്തോട്ട് പോയില്ലേ, വഴിനീളയും നാടിനീളയും നാടിന് പുറത്തുമൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങിയിടം ചെയ്തില്ലേ. ഇപ്പോൾ വീടെന്ന് പറയുന്നത് ഒരു എന്താണെന്ന് പറയാൻ, ഹോട്ടലിൻ്റെ അത്രയും തന്നെ ഇമ്പോർട്ടൻസ് ഇല്ലാതെ പോയി. കൂടുതൽ ടൈം ഹോട്ടൽസിലായി പോയി. ഇപ്പോൾ അങ്ങനെ സ്വസ്ഥമായിട്ട് വീട്ടിലിരുന്നിട്ട് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ തന്നെ ഇരിക്കുക. ഞാൻ അടങ്ങുന്ന യുവതലമുറയ്ക്കടക്കം ആ പഴയ മധു സാറിനെ തിരിച്ച് വീണ്ടും സ്ക്രീനിൽ കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ഞങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് എങ്ങനെ അതിനൊരു അവസരം ഉണ്ടാവുമോ? അത് വളരെ എളുപ്പമല്ലേ, പഴയ പടങ്ങളുണ്ടാവും. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, വീണ്ടും ഒരു പുതിയ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നില്ലേ എന്നാണ് ഉദ്ദേശിച്ചത്. ചാനലിന് വേണ്ടി താൻ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഞാൻ അഭിനയിച്ചില്ല എന്ന് പറഞ്ഞിട്ട് സിനിമയ്ക്ക് ഒരു ചുക്കുമില്ല. ധാരാളം ആക്ടേഴ്സ് ഉണ്ട്, ധാരാളം സിനിമകൾ വരാറുണ്ട്. അല്ല, ധാരാളം സിനിമകളും ധാരാളം നടന്മാരും നടിമാരും ഒക്കെ ഉണ്ട്. പക്ഷേ മലയാളത്തിന്റെ മധു എന്ന് പറയുന്നത് ഒരേ ഒരാളല്ലേ, റെയർ പീസ് അല്ലേ, അത് ഒരാളല്ലേ. സത്യൻ സാറും നസീറും ഇല്ലാതെ പടങ്ങൾ ഇപ്പം മലയാള സിനിമ തകർന്നു പോയില്ലല്ലോ. ഇല്ല, സത്യൻ സാറ് തന്നെയാണ്, അവിടെ മറ്റൊരാൾക്ക് മാറാൻ സാധിക്കില്ല. അതേപോലെ തന്നെ മധു അദ്ദേഹം ഇപ്പൊ ഇല്ലല്ലോ, അതുകൊണ്ട് മലയാള സിനിമയ്ക്കല്ലോ വന്നു. ഇപ്പം ഞാൻ ആകെപ്പാട് ചെയ്തൊരു അപരാധം കുറേ കൂടുതൽ വർഷം ജീവിച്ചിരുന്നു പോയി എന്നുള്ളതല്ലേ അല്ലേ? അതൊരു അപരാധമാണോ? ഞങ്ങളെ അഭിമാനമല്ലേ? അല്ല, അത് വോട്ടോറി അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അഭിനയിച്ചില്ല എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് ഒരു ദോഷവും വരാനില്ല, ഒരു നഷ്ടവും വരാനില്ല, ഒരു കുറവും വരാനില്ല. അപ്പം ഞങ്ങൾ ഇനി പുതിയൊരു സിനിമയിൽ പ്രതീക്ഷിക്കരുത് എന്നാണോ പറയുന്നത്? പ്രതീക്ഷിക്കണ്ട, എനിക്ക് തോന്നണം. ഇനിയല്ലേ, ഇനിയിപ്പോൾ വരികയാണെങ്കിൽ ഞാൻ തന്നെ അഭിനയിച്ചേ തീരൂ എന്ന് എനിക്കും കൂടെ ബോധ്യം വരുന്ന ഒരു സ്ക്രിപ്റ്റ് എൻ്റെ കയ്യിൽ വന്നു. അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞു, അങ്ങനെ എനിക്ക് ബോധ്യം വന്നാൽ മാത്രമേ ഞാൻ അഭിനയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ സാറിന് മുന്നിലേക്ക് ഒരു സംവിധായകൻ ഒരു തിരക്കഥയും കൊണ്ട് വരുവാണ്, അങ്ങനെയാണെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു തിരക്കഥ കിട്ടുമ്പോൾ ആയിരിക്കും ഇത് എനിക്ക് കൊള്ളാം, ഞാൻ വീണ്ടും വരുവാണ് സ്ക്രീനിലേക്ക്? അത് വായിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം. വായിച്ച് നോക്കിയിട്ട് കൊള്ളാം, ഇതെനിക്ക് അഭിനയിക്കാം. ഞാൻ എൻ്റെ ഇന്നത്തെ പ്രായത്തിനും ഈ ആരോഗ്യസ്ഥിതിക്കും ശാരീരിക സ്ഥിതിക്കും എല്ലാം വെച്ചിട്ട് ഈ ക്യാരക്ടർ ചെയ്താൽ നന്നായിരിക്കും എനിക്ക് ബോധ്യം വന്നാൽ ഞാൻ ചെയ്യും. ഈ 60കൾക്ക് ശേഷം 60 വയസ്സൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ട് 60, 70, 80 വയസ്സായ നടന്മാരിപ്പം നമ്മുടെ രജനി സാറ്, അമിതാഭ് ബച്ചൻ സാറ് തുടങ്ങി എത്ര പേര് സിനിമയിൽ വീണ്ടും അഭിനയിക്കുന്നു. പിന്നെയാണ് ഒരു കുഴപ്പമില്ല, അവരുടെയൊക്കെ ഏജിൽ ഞാനും ചെയ്തുകൊണ്ടിരുന്നു. എൻ്റെ വയസ്സൊന്നും അല്ല അവർക്ക്, എന്നെക്കാളൊരു 10-15 വയസ്സ് കുറവാണ്. അതൊരു കുറവാണോ? പിന്നെ കൂടുതലാണ്, കുറവില്ലാതെ. സാറിനെ സംബന്ധിച്ച് ഉപരിപഠനമൊക്കെ ബനാറസിലായിരുന്നു, അപ്പോൾ അവിടുത്തെ ആഘോഷങ്ങളിലൊക്കെ എപ്പോഴും പങ്കെടുക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ സജീവമായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പോലെ ഇങ്ങനെ മസിലൊക്കെ പിടിച്ച് ഇങ്ങനെ ബലം പിടിച്ച് നടക്കാറായിരുന്നു? മസിൽ പിടിച്ച് നടന്നിട്ടേ ഇല്ല ജീവിതത്തിൽ. ബനാറസിലുണ്ടായിരുന്നു പറഞ്ഞാൽ MA പഠിക്കാൻ 2 വർഷമാണ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി. അന്ന് അവിടെ മലയാളി അസോസിയേഷൻ ഉണ്ടായിരുന്നു, അവിടെ ഞങ്ങൾ നാടകങ്ങൾ കളിക്കുമായിരുന്നു, പലതും ചെയ്യുമായിരുന്നു, നല്ല ഇതായിരുന്നു.
അവിടെ നിന്ന് തിരിച്ച് ഹിന്ദി അധ്യാപകനായിട്ട് ഇവിടെ തിരുവനന്തപുരത്തും നാഗർകോവിലൊക്കെ വന്നു. അപ്പോൾ ആ ഒരു കാലമൊക്കെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്? ഇല്ല, അവിടെ നിന്ന് വന്നിട്ട് ബനാറസിൽ നിന്ന് പാസ്സായി കഴിഞ്ഞിട്ട് ത്രിവേണ്ടത്ത് വന്ന ഉടനെ ഞാൻ ചെയ്തത്, ഇപ്പോൾ പാറ്റൂർ ജംഗ്ഷനിലേ ഞാനൊരു ട്യൂട്ടോറിയൽ കോളേജ് സ്വന്തമായിട്ട് തുടങ്ങി. അതെ. അപ്പോൾ അതിങ്ങനെ, അത് ഞാൻ എൻ്റെ ഒരു ബിസിനസ്സായിട്ടില്ല, ഒരു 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 എന്തെന്ന് പറയാൻ എൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ഞാൻ ആരംഭിച്ചതാണ്. പക്ഷേ ഉദ്യോഗം ഉദ്യോഗം ജോലി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ എൽഡേഴ്സിൻ്റെ ഒരു വിശ്വാസമുണ്ടല്ലോ. അച്ഛനെ എവിടെയെങ്കിലും ഞാൻ ഉദ്യോഗത്തിന് പോയേ തീരൂ. അങ്ങനെ നാഗരൂരിൽ ഹിന്ദു കോളേജിലോ അല്ലെങ്കിൽ സർ ഉദ്യോഗമല്ലോ ഉണ്ടാക്കിയിട്ട് ഞാനതിന് പോയേ തീരുന്നു വലിയ നിർബന്ധമായി. പിന്നെ എത്രയായിരുന്നാലും നോ പറഞ്ഞതിനൊരു ലിമിറ്റുണ്ടല്ലോ. എം എക്കാരനാക്കിയത് തന്നെ അച്ഛനാണല്ലോ ആണല്ലോ. അപ്പോൾ പിന്നെ നോ പറയാൻ ഒക്കില്ലല്ലോ. പിന്നെ ഒരു ഒരു മാർച്ച് സെപ്റ്റംബർ ഒരു കോഴ്സ് നടത്തിയിട്ട് എനിക്കിത് ക്ലോസ് ചെയ്യേണ്ടി വന്നു. എന്ന് മാത്രമല്ല, ഈ മാർച്ച് സെപ്റ്റംബർ സമയത്ത് തന്നെ വെള്ളിയാഴ്ച വൈകിട്ട് അവിടുന്ന് ഇവിടെ വന്നിട്ട് ശനിയും ഞായറും ക്ലാസ് എടുത്തിട്ട് ഞാൻ തിങ്കളാഴ്ച കാലത്ത് തിരിച്ച് നാഗരൂരിൽ പോകുമായിരുന്നു. അപ്പോൾ ബാക്കി എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഉണ്ടായിരുന്നു നടത്താൻ, അവരൊക്കെ കൂടിയാണ് ബാക്കി ദിവസങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു ബാച്ചിൻ്റെ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ക്ലോസ് ചെയ്തു. ഈ അതിനുശേഷമാണ് സിനിമയിലേക്ക് എത്തുന്നത്. സിനിമയ്ക്കിലേക്ക് എത്തുന്ന പിന്നെയും വർഷങ്ങൾ പോകുന്നു. അപ്പോൾ അന്ന് തോന്നിയായിരുന്നു എനിക്ക് കുറച്ചും കൂടെ മുന്നേ സിനിമയിലേക്ക് വരാമായിരുന്നു, ഞാൻ കുറച്ച് വൈകിപ്പോയി എന്നൊക്കെ തോന്നിയായിരുന്നു. വരേണ്ട സമയത്ത് തന്നെ വന്നു തന്നെ എനിക്ക് തോന്നിയത്. അതെ, ഞാൻ വളരെ താമസിച്ചു. സത്യൻ സാർ കുറേ താമസിച്ചിട്ടാണ് വന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ സത്യൻ സാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ സാറിപ്പോൾ സംസാരത്തിനിടയിൽ തന്നെ ഒരു രണ്ട് മൂന്ന് വട്ടം സത്യൻ സാറിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ആ ഒരു ബന്ധം ഇപ്പോൾ എങ്ങനെയാണ് ഓർത്തത്? പ്രത്യേകിച്ചും സത്യൻ സാർ, ഞാൻ അദ്ദേഹത്തെ ഒരു ഒരു ഗുരുസ്ഥാനത്താണ്ട് കണ്ടിരുന്നത്. എന്നോട് വലിയ വാത്സല്യമായിരുന്നു, വലിയ സ്നേഹമായിരുന്നു എൻ്റെ അടുത്ത്. ചുരുക്കം പറഞ്ഞാൽ എൻ്റെ കല്യാണം തന്നെ നടക്കാം, അപ്പോൾ നടക്കാൻ കാരണം സത്യൻ സാറായിരുന്നു. അതെന്താണ്? ഞങ്ങൾ രണ്ടുപേരുടെ സ്വാമീസ് ലോഡ്ജ് എന്ന് പറയുന്ന ലോഡ്ജിലാണ് താമസിച്ചിരുന്നത്. അച്ഛനെ ദിവസം വിളിച്ചു പറയണു, ഇങ്ങനെ ഇന്ന സ്ഥലത്ത് പിന്നെ പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു, എന്താണ് പിന്നെയൊക്കെ നടത്തണ്ടേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അറിയാവുന്നുള്ളതാണ്. അപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്കങ്ങനെ ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. അതെ അതെ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ യാതൊരു സംസാരിക്കുകയും പിടിക്കുകയും ഇൻ ലവ് ഒന്നും ആയിരുന്നില്ല, ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ വേറെ കുറേ പ്രണയം ഉണ്ടായിരുന്നോ അന്നത്തെ? ഇല്ല ഇല്ല, ഞാനൊരു പ്രണയരോഗിയല്ല. ഒന്നാമത് അന്നത്തെ സുന്ദരികളായ നായികമാരെ കൂടെ ഇങ്ങനെ തോളോട് അഭിനയത്തോടായിരുന്നു. ഇത് സത്യം വെറുതെ പറയല്ല. അങ്ങനെ ഒരു പ്രണയം എന്ന് പറയുന്ന ഒരു സംഗതി, അങ്ങനെ രോഗമല്ല, അല്ലെങ്കിൽ നല്ല കാര്യം ഉണ്ടായില്ല, ഞാൻ ഉണ്ടാക്കാത്തതല്ല, അങ്ങനെ ഉണ്ടായില്ല, അങ്ങനെ സംഭവിച്ചില്ല. എന്നിട്ട് ബാക്കി കഥ പോരട്ടെ. അപ്പൊ അച്ഛൻ ഫോൺ ചെയ്ത് പറയണു, ഇങ്ങനെ അവള് പറഞ്ഞു, അവള് നിന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറയണു. എന്താണ് അതിന് കാരണം? ഞാനാണ് എന്നുള്ള ഇതിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയാണ് നീ വരണം, അത് കല്യാണം ആലോചിക്കണം, ചെയ്യണം. സത്യൻ സാറിൻ്റെ അവിടെ നിന്ന് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കരുത് ഞങ്ങൾ. അപ്പം സത്യൻ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, കാരണം ഇന്ന ഇന്നെയാണ് ഇങ്ങനെയാണൊക്കെ പറഞ്ഞു സത്യൻ സാറിൻ്റെ. അതിന് ഇത് കുഴപ്പമൊന്നും, നല്ല നല്ല ബന്ധമായിരിക്കില്ല, താൻ പോകണം, പോയേ പറ്റും. അപ്പം വയ്യ സാറ് സിനിമയിൽ വന്നിട്ടേ ഉള്ളൂ, എനിക്ക് ബാങ്ക് ബാലൻസ് വീട് ബാങ്കിൽ അക്കൗണ്ടേയില്ലേ. അപ്പോൾ സത്യൻ സാറിനെ നിർബന്ധിച്ചു, ഏതായാലും പോയി നോക്കൂ. അങ്ങനെയാണ് ഞാൻ മദ്രാസിൽ നിന്ന് തിരുവനന്തപുരത്ത് വരികയും കണ്ട മാത്രമല്ല അങ്ങോട്ട് ഇഷ്ടം തോന്നി. കണ്ട മാത്രമല്ല, ഞാൻ ചെറുപ്പത്തിലെ ഞാൻ മനുഷ്യരെ കാണാൻ തുടങ്ങിയപ്പോഴും എവിടെയും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ടോ, കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമൊന്നും തോന്നിയില്ലായിരുന്നുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അല്ലല്ല, അങ്ങനെ പ്രത്യേക ഇഷ്ടം തോന്നിയിട്ടുള്ള കാര്യമില്ലാന്ന്, കാരണം മൂന്നാലഞ്ച് വയസ്സോട്ടേ അറിയാം. അതെ. അപ്പോൾ പ്രേം നസീർ സാറിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിലോ എന്താ പറയാനുണ്ടാവുക? അദ്ദേഹം ജസ്റ്റിലേക്ക് ഫ്രണ്ട്, ഒരു നല്ല സുഹൃത്തായിരുന്നു. ഒരു ശകലം പ്രായത്തിന് വ്യത്യാസം ഉണ്ടെങ്കിലും ഈക്വൽ ഏജ് എന്നുള്ള രീതിയിലുള്ള ഒരു സ്നേഹിതനായിരുന്നു. നല്ല ഇവസ് എ സ്വീറ്റ്സ് ഫ്രണ്ട്, നല്ല ഫ്രണ്ടായിരുന്നു. ഇപ്പം അന്ന് പണ്ട് സാറിൻ്റെ കൂടെ അഭിനയിച്ച ആളുകളുടെ പലരുടെയും മക്കൾ ഇന്ന് മലയാള സിനിമയുടെ യുവത്വം യുവ നടന്മാരും നടിമാരും ഒക്കെയാണ്. സുകുമാരൻ സാർ അടക്കം അങ്ങോട്ട് തുടങ്ങി ഒരുപാട് പേര്, ഇപ്പം മോഹൻലാൽ, എല്ലാവരുടെയും മക്കളൊക്കെ ഒരുപാട് പേര് സിനിമയിലുണ്ട്. അപ്പോൾ അവരെ കുറിച്ചൊക്കെ ഉള്ളൊരു അഭിപ്രായം സാർ ശ്രദ്ധിക്കാറുണ്ടോ? തൻ്റെ സഹപ്രവർത്തകരുടെ മക്കളാണ്, അവരുടെ അഭിനയങ്ങൾ നോക്കാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും ഒരാളെ കുറിച്ചെങ്കിലും സാറിന് പറയാനുണ്ടോ? ഏറ്റവും ഇഷ്ടം ആരെയാണ് ഇപ്പോഴത്തെ യുവ നടന്മാരിലൊക്കെ? ഇത് അല്ല, ഇവിടെ മാത്രമല്ല, ഏത് പ്രൊഫഷനിൽ നോക്കിയാലും, പോളിറ്റിക്സിൽ നോക്കിയാലും, സാഹിത്യത്തിൽ നോക്കിയാലും, ഇവിടെ നോക്കിയിരുന്നാലും, ആ രക്തത്തിൽ ജനിക്കുന്നവരല്ലേ? ഒരു കലാകാരൻ്റെ രക്തത്തിൽ ജനിക്കുന്നവർ എല്ലാവരും കലാകാരന്മാരായില്ല എന്നൊരു കല എല്ലാവരിലും ഉണ്ടാവില്ലേ? ഇല്ല, അതിപ്പോൾ മദ്രാസ്, ഇത് ബോംബെ എടുത്ത് നോക്കൂ, മദ്രാസിലെ കഥ എടുത്ത് നോക്കൂ, അതുപോലെ ഇവിടെയും
മക്കൾ ആർട്ടിസ്റ്റ് ആവുന്നത് എന്താന്ന് പറഞ്ഞാൽ ഓർമ്മ വച്ച കാലം തൊട്ട് കണ്ട് പഠിക്കുന്ന അച്ഛനെ അല്ലേ, ഇല്ലേ? അച്ഛൻ്റെ സിനിമകളെല്ലാം കാണും, അച്ഛൻ അച്ഛനെ വാച്ച് ചെയ്യും. സോ പൊളിറ്റീഷ്യൻ ആയിരുന്നെങ്കിലും അങ്ങനെ തന്നെ. ഈ എന്തുകൊണ്ട് ഈ മക്കൾ പൊളിറ്റീഷ്യൻസ് ആവും എന്ന് ചോദിച്ചിരുന്നാൽ, പുസ്തകത്തിൽ നിന്നും അല്ലാതെയൊക്കെ പഠിക്കുന്നതിനേക്കാളും അവർ പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പഠിച്ചു തുടങ്ങും. വാട്ട് ഇസ് പോളിറ്റിക്സ് എന്നുള്ള ഒരു പൊളിറ്റീഷ്യൻ്റെ സന്തതി ഇല്ലേ, അവിടെ അച്ഛൻ്റെ പോളിറ്റിക്സ്, അപ്പോൾ ബാക്കി പൊളിറ്റീഷ്യൻസ് അവിടെ വരുന്നത്, ആ പൊതുജനങ്ങൾ ഇതുമായിട്ടുള്ള കാര്യം, ഇദ്ദേഹത്തിനെക്കുറിച്ച് പത്രത്തിൽ വരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ വളർന്നു വരുന്നവരും പഠിച്ച് പഠിച്ച് ബാക്കി പോയി പോളിറ്റിക്സ് പുറത്തു പോയി പഠിക്കുന്നവരെക്കാളും കൂടുതൽ അറിവ് സമ്പാദ്യം ഉണ്ടാവും ഇവൻ വളർന്നു വരുമ്പോഴേ, മനസ്സിലായില്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അല്ലാതെ അത് അങ്ങനെ അങ്ങനെയാണ് ഒരേ കുടുംബത്തിൽ ഒരു പ്രൊഫഷനിൽ എഫിഷ്യൻസി ഉണ്ടാവുന്നത് അടുത്ത ജനറേഷന്. ഇപ്പം ഈ മിമിക്രി കലാകാരന്മാരെയൊക്കെ സംബന്ധിച്ച് അവരുടെയൊക്കെ ഒരു മെയിൻ ഒരു ഇത് സാറാണ്, അതായത് മധു സാർ. ഏറ്റവും കുറച്ച് മിമിക്രി കാണിക്കണ എന്റെയാ, ഏറ്റവും കുറച്ച് കാണിക്കുന്നത്. അല്ല, എന്തായാലും അവർ കൂടുതൽ ഉപയോഗിക്കുക സാറിൻ്റെ ഒരു നടത്തം ലുക്ക്. ജയറാമേട്ടനൊക്കെ ഒരുപാട് തവണ അത് ചെയ്തിട്ടുണ്ട്, സാറിൻ്റെ ശബ്ദം നടത്തം ആ ഒരു പ്രത്യേകിച്ച് ഒരു സദസ്സിലേക്കൊക്കെ വരുമ്പോഴുള്ള ആ ഒരു രണ്ട് കൈയും പൊക്കിയിട്ടുള്ളൊരു ഒരാടിയാടിയുള്ള ഒരു ആനച്ചന്തത്തിലുള്ള ഒരു നടത്തമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ചും കുറേ എനിക്കറിയാം കുറേ പേർ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണുമ്പോൾ സാറിന് ശരിക്കും ദേഷ്യം തോന്നാറുണ്ടോ, അല്ലെങ്കിൽ അത് ആസ്വദിക്കാറുണ്ടോ, എന്താ തോന്നാറ് അതൊക്കെ കാണുമ്പോൾ? അതെ, ചില ടാലൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ അതിൽ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ജയറാമിൻ്റെ പേര് പറഞ്ഞല്ലോ, ജയറാം ഒക്കെ അഭിനയത്ത് ഇമിറ്റേറ്റ് ചെയ്യണത് എന്നെയാ. ബാക്കിയുള്ളവർ പലരും, ഈ ഒരു മെജോറിറ്റി ജയറാം കാണിച്ച മധുവിനെ അവർ ഇമിറ്റേറ്റ് ചെയ്യണേ. ഇമിറ്റേഷൻ്റെ ഇമിറ്റേഷനാണ്. അപ്പോൾ ഇമിറ്റേഷൻ അതിങ്ങനെ ഡൂ വിത്ത് ഒറിജിനാലിറ്റി, ഞാനുമായിട്ട് ബന്ധമില്ലായിരുന്നു. ഇപ്പോൾ ഒരാൾ ഇമിറ്റേറ്റ് ചെയ്യണമെന്നെ എന്താണോ ഒരാളെ മിമിക്രി കാണിച്ചത്, ആ മിമിക്രിയെ ഫോളോ ചെയ്തിട്ടാണ് അടുത്തയാളെ കാണിക്കണേ. അതിൻ്റെ ക്വാളിറ്റി വളരെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ പുച്ഛം തോന്നാറുണ്ട്, ദേഷ്യം തോന്നും അവരുടെ അടുത്ത്. ദേഷ്യമല്ല, ദേഷ്യം തോന്നുന്ന എന്തോ ആയിരിക്കും. ആരെങ്കിലും വിളിച്ച് ചീത്ത വിളിച്ചിട്ടുണ്ടോ, താൻ എന്തോ കാണിക്കുന്നത്? ഇല്ല, അങ്ങനെയൊന്നുമില്ല. കലാകാരന്മാരൊക്കെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കും നിശ്ചയമായിട്ടും. അടുത്തായിട്ട് ഇന്നസെന്റ് സാറ് നമ്മളെ വിട്ടുപോയി, ലളിതാമ്മ നമ്മളെ വിട്ടുപോയി, വേണു സാറ്. അപ്പം ഈ ഇന്നസെന്റ് സാറുമായിട്ടൊക്കെ ഉള്ള ഒരു ഇത് എങ്ങനെയായിരുന്നു മധു സാറിന്, ഒരു അടുപ്പമൊക്കെ എങ്ങനെയായിരുന്നു? തൊളിക്കേട് നടക്കുന്ന അടുപ്പമായിരുന്നില്ല. സിനിമയ്ക്കകത്ത് വർക്ക് ചെയ്യുന്ന രണ്ട് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലുള്ള വളരെ അടുപ്പമായിരുന്നു. പിന്നെ അത് ഈ അമ്മയിൽ വന്നതിന് ശേഷം അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എന്നെ വിളിച്ച് ഇന്നസെന്റ് എന്നോട് അടുത്ത ഡിസിഷൻസൊക്കെ നേരിട്ട് എന്നെ വിളിച്ച്, ഞാനും നേരത്തെ അതിന് മുമ്പ് ഞാനായിരുന്നു പ്രസിഡന്റ്, വിളിച്ച് പറഞ്ഞിട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വളരെ ക്ലോസായിട്ട് കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഞങ്ങളെ വീട്ടിൽ പോയിട്ടുണ്ട്, ഇന്നസെന്റ് ഇവിടെ വന്നിട്ടുണ്ട്. നന്നായിട്ട് പാട്ട് പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ അമ്മോ, രണ്ടുപേരി എന്റെ ശത്രുക്കൾ പോലും ഇങ്ങനെ പറയില്ല, ശത്രുക്കൾ ആവശ്യപ്പെടുന്നില്ല, ഞാൻ പാടിയില്ല. രണ്ടുപേരി ഇല്ല, പാട്ടെന്ന് പറഞ്ഞ ഒരു വലിയ കലയാണ്, അതിനെ ഞാൻ അപമാനിക്കാൻ തയ്യാറല്ല. ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, അതേ ചെയ്യാവൂ. അപ്പം എന്തായാലും വളരെയധികം സന്തോഷം. സാറിന് എന്താണ് ഞങ്ങളുടെ ന്യൂസ് 18 പ്രേക്ഷകരോട് വിഷു ആയിട്ട് പറയാനുള്ളത്? കയ്യിലുള്ളതെല്ലാം ബാക്കിയുള്ളവർക്ക്, തൻ്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലാത്തവർക്ക് കൊടുക്കുക, അതിനെ വിഷു കഴിഞ്ഞ് നീട്ടമായിട്ട് കണക്കാക്കുക. അത് ഈശ്വരൻ പറഞ്ഞിട്ട് കൊടുക്കുകയാണെന്ന് വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സാറിന് നമ്മൾ ന്യൂസ് 18 പ്രേക്ഷകരുടെയും ഞങ്ങളുടെയും ഒക്കെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗ്യമായിട്ടൊരു വിഷു കൈനീട്ടം കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്.